ശ്രീധരൻ ഇതിപ്പോൾ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്, ആളുകളോട് പുറത്തിറങ്ങരുതെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ നാളുകൾ പോകാൻ കഴിയില്ല, ആളുകളെ അകത്തിരുത്തിക്കൊണ്ട്. ഇന്നലെ വലിയ പ്രതിഷേധങ്ങൾ കണ്ടു ഈ ദൗത്യം വൈകുന്നതിൽ. ആളുകൾ വലിയ രോഷാകുലരാണ്. ഇതിങ്ങനെ നീങ്ങുന്നോറും ഈ പ്രശ്നം കൂടിക്കൂടി വരാനുമാണ് സാധ്യത. ഇപ്പോൾ സുഹൈൽ പറഞ്ഞതുപോലെയുള്ള ഈ സിഗ്നൽ കിട്ടാത്ത പ്രശ്നം, അല്ലെങ്കിൽ അതിവേഗത്തിൽ ആന നീങ്ങുന്നത്, ഈ പ്രശ്നങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ വെല്ലുവിളികളൊക്കെ ഇന്നും അവരുടെ മുന്നിലുണ്ടാകും. അപ്പോൾ എങ്ങനെ ഇത് മറികടക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായും ശരി, അത് തന്നെയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. സുഹൈൽ പറഞ്ഞു നിർത്തിയെടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ചെമ്പകപ്പാറയ്ക്കും അതേപോലെ മണ്ണുടി കോളനിക്കും ഇടയിലുള്ള ഭാഗത്താണ്, ജനവാസ മേഖലയല്ല. നമ്മൾ ഇന്നലെ ഉച്ചയ്ക്ക് ആന ഉണ്ട് എന്ന് സ്പോട്ട് ചെയ്ത ആ ഭാഗത്തിനും കോളനിക്കും ഇടയിലുള്ള മണ്ണുണ്ടിക്കും ഇടയിലുള്ള ഭാഗത്താണ് ആന എന്നുള്ളൊരു ഏകദേശ വിവരം മാത്രമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയ സിഗ്നൽ വെച്ച് വനം വകുപ്പ് പറയുന്നത്. രാത്രി ഡ്രോൺ ഉപയോഗിച്ച്, നൈറ്റ് വിഷൻ ഡ്രോൺ ഉപയോഗിച്ച് ഈ മേഖലകളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള നിരീക്ഷണം വരുന്നത്. എന്നാൽ ഡ്രോണിലൊന്നും ആനയുടെ കൃത്യമായ കാര്യങ്ങളൊന്നും ചിത്രങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല എന്നാണ് വനം വകുപ്പിന് ഒരു ചെറിയ നിരാശ ഉള്ളത്. എങ്കിലും 18 സംഘങ്ങളായി തിരഞ്ഞുള്ളൊരു പട്രോളിംഗ് ഉണ്ട്. ഈ ഇന്നലെ നമ്മൾ കണ്ടതാണ് രാത്രി വൈകുന്നവറും ഉള്ള പ്രതിഷേധം, പകൽ മുഴുവൻ വലിയ റിസ്ക് എടുത്തിട്ടുള്ള ഒരു ഓപ്പറേഷൻ, രണ്ടിൻ്റെയും ഒരു പകലായിരുന്നു ഇന്നലെ കടന്നുപോയത്. ആ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇന്നലെ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങുന്നത് തടയുമെന്നുള്ളൊരു വനപാലകരുടെ വാക്ക്, അത് മാത്രമാണ് പാലിക്കപ്പെട്ടത്. അതിനാൽ തന്നെ ജനങ്ങൾ ഇന്ന് ഏത് രീതിയിലാണ് പുറത്തിറങ്ങുക, ഏത് രീതിയിലുള്ളൊരു പ്രതിഷേധമായിരിക്കും എന്നുള്ളത് വലിയ ആശങ്ക ഉളവാക്കുന്നൊരു കാര്യമാണ്. ആന ഇറങ്ങാത്തത് മാത്രമാണ് ഒരു ആശ്വാസം. ഞാനിപ്പോൾ ഉള്ളത് ഈ ബാവലി മേഖലയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ 4 കുങ്കിയാനകൾ ഈ ഭാഗത്ത് തന്നെയുണ്ട്. 4 പേരും സജ്ജരാക്കി നിർത്തിയിരിക്കുകയാണ്. ഏത് നിമിഷവും മിഷൻ ഓണായാൽ, അതായത് കുങ്കികളെ ഏറ്റവും ഒടുവിലാണ്, ഇതിൻ്റെ അടുത്ത ഘട്ടത്തിൽ മാത്രമാണ് കുങ്കിയാനകളെ ഇറക്കുക. ഇന്നലെ നടന്നത് ഓൺ ഫുഡ് മിഷൻ എന്ന് വനം വകുപ്പ് പറയുന്ന കുങ്കിയാനകളുമായി നടന്നു ചെന്ന് ആനയെ പിന്നെ കണ്ടെത്താനുള്ള, ആനയുടെ ലൊക്കേഷൻ മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം. അത് വളരെ അപകടം പിടിച്ചൊരു ദൗത്യമാണ്. സാധാരണ ആ രീതിയിലല്ല ചെയ്യാറുള്ളത്. ആനയെ കണ്ടെത്തിക്കഴിഞ്ഞ് ആനയ്ക്ക് മയക്കുപിടി വയ്ക്കുന്ന നിമിഷങ്ങൾക്ക് തൊട്ട് മുമ്പ് മാത്രമേ കുങ്കിയാനകളെ സാധാരണ അവിടെ എത്തിക്കാറുള്ളൂ. എന്നാൽ ഇന്നലെ നടന്നത് അങ്ങനെയല്ല. കുങ്കിയാനകൾക്ക് പുറത്തിരുന്നു കൊണ്ട് മയക്കുപിടി വയ്ക്കാനുള്ള ഒരു ശ്രമമായിരുന്നു നടന്നത്. ഈ നമ്മൾ ഇന്നലെ നിന്ന ഭാഗത്തുനിന്ന് 700 മീറ്റർ മാത്രം അടുത്തുവരെ ആന എത്തിയതായാണ് വനം വകുപ്പ് തന്നെ പറയുന്നത്. ആന പുറത്തിരുന്നു കൊണ്ട് ഡാർട്ട് ചെയ്യാനായിരുന്നു നീക്കം. എന്നാൽ ഈ ആനച്ചൂര് വലിയ പ്രശ്നമുള്ളതാണ്. പ്രത്യേകിച്ചും മോഴയാനകൾക്ക് മറ്റാനകളുമായി അടുത്ത് ഇടപഴകുന്നത് ഒട്ടും താല്പര്യമില്ലാത്തൊരു ഘടകമാണ്. ഇതെല്ലാം കൊണ്ട് തന്നെയാണ് ഇന്നലെ മോഴ ഈ കണ്ട ഡാർട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച സ്ഥലത്തു നിന്നും വളരെ ദൂരേക്ക് ഓടി മറഞ്ഞതും എന്ന് പറയുന്നു. മാത്രമല്ല ആനപ്പുറത്തിരുന്ന് മിഷൻ നടത്തുന്ന സമയത്തുണ്ടാകുന്ന ഒരു അപകട സാധ്യത, അത് വളരെ കൂടുതലാണ്. പ്രത്യാക്രമം വലിയ രീതിയിൽ തന്നെയായിരിക്കും. എന്നിട്ടും ഇന്നലെ അങ്ങനെയൊരു റിസ്കി മിഷൻ എന്ന് തന്നെയാണ് വനം വകുപ്പ് പറയുന്നത്. അങ്ങനത്തെ ഒരു ദൗത്യത്തിന് ഇന്നലെ തയ്യാറെടുത്തതും എത്രയും പെട്ടെന്ന് ഇതിനെ പിടിക്കുക, ഡാർട്ട് ചെയ്യുക, മയക്കുപിടി വെച്ച് പിടികൂടുക എന്നുള്ള ഒരു ലക്ഷ്യം കൊണ്ട് തന്നെയായിരുന്നു. ഇന്നും സമാനമായ രീതിയിൽ തന്നെയായിരിക്കും കാര്യങ്ങൾ. എങ്കിലും ഈ പറയുന്ന പോലെ സിഗ്നൽ കിട്ടിയിരിക്കണം. ആന 300 മീറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് സ്പോട്ട് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന അത്യാധുനിക ഉപകരണങ്ങളുണ്ട്. പക്ഷേ ഇതിന് വേണ്ടത് സിഗ്നൽ കിട്ടി ആന എവിടെയാണ് ഏകദേശമുള്ളതെന്ന് മനസ്സിലാക്കുകയാണ്. അതിനുള്ള ശ്രമം ഈ വെയിൽ വന്ന് തുടങ്ങുന്നതോടെ, രാത്രി നീളുന്ന സമയത്ത് ഒരിക്കലും ഈ മൂടൽമഞ്ഞ് ഉള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതിസന്ധിയാണ്. ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ, അതായത് ഇപ്പോൾ 7 മണി മാത്രമല്ലേ ആയിട്ടുള്ളൂ, 8:30 തന്നെ കൃത്യമായ സിഗ്നലുകൾ കിട്ടിത്തുടങ്ങും എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മിഷന്റെ ആദ്യഘട്ടം തുടങ്ങുമെന്നാണ് നമുക്ക് വനം വകുപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആനയെ കണ്ടെത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇന്നലത്തെ പോലെ തന്നെ ആന മോഴയാനകൾ കുങ്കിയാനകളുമായി മോഴയുടെ അടുത്തേക്കുള്ള മിഷനായിരിക്കും അടുത്ത ഘട്ടത്തിൽ തുടങ്ങുക. ശാലിനി.